ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമയെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയൊരു ടിപ്പുമായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും സാധാരണയായിട്ട് ചുമയൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്താ ആദ്യം ചെയ്യാറ്? ഒന്നില്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള ഡോക്ടറെ പോയി കാണുകയോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ പോയി ചുമയ്ക്കുള്ള കഫ് സിറപ്പൊക്കെ വാങ്ങി കഴിക്കുകയോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ നേരത്തെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സിറപ്പുകളൊക്കെ ഉപയോഗിക്കുകയൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ. പക്ഷേ ഈ നിസ്സാര ചുമയ്ക്കൊക്കെ വെറുതെ ഈ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ പോയി ഈ ഇല്ലാത്ത മരുന്നുകളൊക്കെ വാങ്ങിക്കഴിച്ചിട്ട് നമ്മുടെ ആരോഗ്യമൊക്കെ കളഞ്ഞു കുളിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചില പൊടിക്കൈകളൊക്കെ ഉണ്ട് അല്ലേ. പക്ഷേ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ചുമയൊക്കെയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. കാരണം അത് ചിലപ്പോഴും മറ്റു പല രോഗങ്ങളുടെ ലക്ഷണമൊക്കെ ആയിട്ടാണെങ്കിൽ പിന്നെ അത് വളരെ ബുദ്ധിമുട്ടൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അക്കാര്യം ശ്രദ്ധിക്കണം. എന്നാൽ സാധാരണ രീതിയിലുള്ള ചുമയൊക്കെയാണ് വരുന്നതെങ്കിൽ ഈ ഒരു പൊടിക്കൈ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ഒറ്റമൂലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് കുറച്ച് കുരുമുളക് എടുത്തു വെക്കുക. അപ്പോൾ ഇതിനായിട്ട് ഏകദേശം ഒരു 5 കുരുമുളകൊക്കെ മതിയാകും. അപ്പോൾ ഞാനിവിടെ ഒരു 5 കുരുമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ പനിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ കുരുമുളക് ഇട്ട് വെള്ളം തിളപ്പിച്ച് പറ്റിച്ചൊക്കെ കുടിക്കാറില്ലേ. അപ്പോൾ ചെറിയ ആശ്വാസമൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ വലിയ രീതിയിലുള്ള കഫക്കെട്ടും ചുമയൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇത് ഫലിച്ചെന്ന് വരില്ല. അപ്പോൾ ഈ കുരുമുളകിന്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. ഈ വെളുത്തുള്ളിയുടെ കാര്യം പറഞ്ഞാൽ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മുടെ ചുമയെ പരിഹരിക്കാൻ മാത്രമല്ല, ഇത് നമ്മുടെ ശരീരത്തിലൊക്കെ ഒരുപാടുണ്ടാകുന്ന കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അതുമാത്രമല്ല, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് വൈകിയൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വെളുത്തുള്ളി കഴിക്കാറില്ലേ. പക്ഷെ നമ്മൾ എന്ത് കഴിച്ചാലും ഓവറായിട്ട് കഴിച്ചാൽ ദോഷം ചെയ്യുന്ന പറയുന്ന പോലെ തന്നെ ഈ വെളുത്തുള്ളിയുടെ കാര്യത്തിൽ നമ്മൾ ഓവറായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കത് ചിലപ്പോൾ നെഞ്ചിരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെയാണെങ്കിലും നമ്മൾ 2 കഷ്ണം വെളുത്തുള്ളി എടുക്കുന്നുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. മിക്സി ഉള്ളവർക്കാണെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കാം. ഇപ്പൊ ഞാൻ അതിനായിട്ട് എടുക്കാൻ പോകുന്ന ഒരു ഇടികല്ലാണ്. ഇതിലേക്ക് ഞാനിതൊന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് ചതച്ചെടുത്തെങ്കിൽ മാത്രമേ ഇതിന്റെ ഗുണഗണങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങുകയുള്ളൂ. അതുകൊണ്ട് മിക്സിയിലായാലും അരകല്ലിലായാലും എന്തിലായാലും നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതിപ്പോ നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ട്. ഇതിനോടൊപ്പം കുറച്ച് തുളസി ഇലയും കൂടി ചേർത്ത് നമുക്കൊന്നുകൂടി ഒന്ന് ചതച്ചെടുക്കാം. തുളസി ഇലയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് നോക്കി, ചിലപ്പോൾ ചെറിയ എട്ടുകാലിയോ പ്രാണിയോ ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി നോക്കി പെറുക്കിയൊക്കെ എടുത്ത് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മൾ ഇതിൽ കാണുന്നത് പോലെ ഇഞ്ചിയും കുരുമുളകും വെളുത്തുള്ളിയും പിന്നെ നമ്മൾ അവസാനമായി ചേർത്ത തുളസി ഇലയും അരഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ഐറ്റവും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനു മുൻപായിട്ട് ഈ അരച്ചു വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം കൂടി ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ചേരുവകളൊക്കെ ഒന്ന് ഇതിലേക്കിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഈ വെച്ചിരിക്കുന്ന ചേരുവകൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതിന്റെ ഗുണങ്ങളൊക്കെ ഇതിലേക്ക് ചേർന്ന് നല്ലൊരു ഇഫക്റ്റ് കിട്ടുകയുള്ളൂ. നന്നായിട്ട് അരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഗുണങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഒരു സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ കാര്യമാണിത്. എത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സംഗതികളൊക്കെ നമുക്കുള്ളപ്പോഴും എന്തിനാ ശരീരത്തിന് ഭയങ്കര ദോഷകരമായിട്ടുള്ള മരുന്നുകളൊക്കെ വാങ്ങി കഴിക്കുന്നത്? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മരുന്നുകൾ തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് ഏകദേശം പറ്റി പകുതിയോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഗുണങ്ങളൊക്കെ ഇതിലേക്ക് നന്നായിട്ടൊക്കെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഇൻഗ്രീഡിയന്റ് ചേർക്കാം. അത് ഞാൻ ചേർക്കാൻ പോകുന്നത് തേയിലയാണ്. അപ്പോൾ ഈ തേയിലപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു മരുന്ന് എത്ര വലിയ ചുമയെ പോലും പിടിച്ചു നിർത്താൻ പറ്റിയ നല്ലൊരു ഔഷധമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.